ലോകത്തിന്റെ ആകാശ ഭൂപടത്തിൽ ഇനി കണ്ണൂരിനും ഇടം. കേരളത്തിലെ നാലാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി കണ്ണൂർ രാജ്യത്തിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര വ്യോമയാന മന്ത്രി സുരേഷ് പ്രഭുവും ചേർന്ന് കണ്ണൂരിൽ നിന്നുള്ള ആദ്യ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ഫ്ളാഗ് ഓഫ് ചെയ്തു. 186 യാത്രികരുമായി അബുദാബിയിലേക്കായിരുന്നു ആദ്യ പറക്കൽ. ഈ സന്തോഷ മുഹൂർത്തം കലാമേളങ്ങൾ ഒരുക്കി കണ്ണൂർ ആഘോഷിക്കുകയാണ്. വിവരങ്ങളുമായി മനുഭരത്തും പ്രദീപ് നാരായണനും ചേരും. അതിനു മുമ്പ് ഇപ്പോൾ അവിടെ നടക്കുന്ന തത്സമയ ദൃശ്യങ്ങളിലേക്ക്. കണ്ണൂർ എയർപോർട്ടിലായാലും ഈ നാട്ടിലെ എല്ലാവർക്കും ഏറ്റവും സന്തോഷകരവും ഏറ്റവും അഭിമാനവും തോന്നുന്ന ഒരു മുഹൂർത്തമാണിത്. ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഈ നാട്ടിലെ നാട്ടുകാരോടാണ്. ഞങ്ങൾക്ക് എയർപോർട്ടിന് വേണ്ടി സ്ഥലം വിട്ടു തന്നവർ, വീട് പോലും വിട്ടു തന്നവർ ഇവിടെ, അതുകൂടാതെ ആയിരക്കണക്കിന് ഈ എയർപോർട്ടിൻ്റെ ഓഹരി ഉടമകൾ ഇന്ന് വന്നിട്ടുണ്ട്, ഷെയർ ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. ഇവർക്കെല്ലാം ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു. അവരില്ലായിരുന്നെങ്കിൽ ഈ എയർപോർട്ട് ഉണ്ടാകുകയില്ലായിരുന്നു. നിങ്ങൾക്കറിയാം, ഈ എയർപോർട്ടിൻ്റെ മുഖ്യ ഓഹരി ഉടമ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. ഇതുകൂടാതെ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളായ ഭാരത് പെട്രോളിയവും എയർപോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയും വളരെ പ്രധാനപ്പെട്ട ഓഹരി ഉടമകളാണ്. കൂടാതെ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ തൊട്ട് ശ്രീ യൂസഫ് അലി വരെയുള്ള, പത്മശ്രീ യൂസഫ് അലി വരെയുള്ള വളരെയധികം ഷെയർ ഹോൾഡേഴ്സ്, ഏതാണ്ട് 7000-ത്തിനടുത്ത് ഷെയർ ഹോൾഡേഴ്സ് നമുക്കിന്നുണ്ട്. 98-ൽ ആദ്യമായിട്ട് ഇന്നിവിടെ സന്നിധനായിരിക്കുന്ന ശ്രീ സി എം ഇബ്രാഹിം കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ ഇ കെ നയനാർ, അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ആണ് ഈ എയർപോർട്ടിനൊരു കോൺക്രീറ്റ് ഷേപ്പ് എന്ന് പറയാവുന്ന ആദ്യത്തെ ഒരു അനുമതിയോളം എത്തുന്ന ഒരു കാര്യം നടത്തിയെടുത്തത്. അന്ന് ഭൂമിയുടെ ഏറ്റെടുക്കൽ തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് നിന്നുപോയി. പിന്നെ 2008-ൽ ആണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പുനരാരംഭിച്ചത്. അന്ന് ബഹുമാനപ്പെട്ട ശ്രീ വി എസ് അച്യുതാനന്ദനും മുഖ്യമന്ത്രിയായിട്ടും ബഹുമാനപ്പെട്ട ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ഈ എയർപോർട്ടിൻ്റെ ചാർജുള്ള സംസ്ഥാന മന്ത്രിയായിട്ടും ഇരിക്കുന്ന കാലത്താണ് രണ്ടാമത് തുടങ്ങിയത്. ഇന്ന് ഏതാണ്ട് 2300 ഏക്കർ സ്ഥലം ഗവൺമെൻറ് കണ്ണൂർ എയർപോർട്ടിന് വേണ്ടി ഏറ്റെടുത്തിട്ടുണ്ട്. ഈ ഏറ്റെടുക്കൽ നടപടി പൂർത്തിയാക്കാനും ഇത് കാരണം വീട് നഷ്ടപ്പെട്ടവർക്ക് ഒന്നില്ലാതെ എല്ലാവർക്കും ജോലി ശരിയാക്കി കൊടുക്കാനും ഇന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനാണ് അതിനുള്ള നേതൃത്വം കൊടുക്കുകയും അത് സാധിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഈ എയർപോർട്ടിൻ്റെ പണി വേഗത്തിൽ പൂർത്തിയാക്കാനും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം വളരെ വ്യക്തമായിരുന്നു. ഈ എയർപോർട്ട് പൂർത്തിയാക്കിയാൽ മാത്രം പോരാ, ഈ എയർപോർട്ട് എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള ഒരു എയർപോർട്ട് ആകണം. അങ്ങനെ നമ്മളിപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്ന എയർപോർട്ട് നിങ്ങളിൽ പലരും കണ്ടുകഴിഞ്ഞതാണ്. ഇന്ന് ഇന്ത്യയിലുള്ള ഏതൊരു എയർപോർട്ടിനും കിടപിടിക്കത്തക്ക രീതിയിലുള്ള ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളുള്ള നല്ല ഒരു എയർപോർട്ടാണ് ഇവിടെ നമ്മൾ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. 2,892 കോടി രൂപയുടെ ചിലവ് ആയിരുന്നു സ്ഥലമുൾപ്പെടെ ഈ എയർപോർട്ടിന് പ്രതീക്ഷിച്ചതെങ്കിലും എയർപോർട്ടിന് വലിപ്പം കൂടി, എയർപോർട്ടിനകത്തെ സൗകര്യങ്ങൾ കൂടി, നേരത്തെ വിഭാവനം ചെയ്യാത്ത പല സൗകര്യങ്ങളും ഏർപ്പെടുത്തിയതോടുകൂടി ഏതാണ്ട് 2,300 കോടി രൂപ ഈ എയർപോർട്ടിന് ചിലവായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഓപ്പറേഷൻസ് തുടങ്ങുമ്പോൾ ഇന്ന് മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകൾ കാണും. അതുകൂടാതെ ഗോ എയറിൻ്റെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് തുടങ്ങുകയാണ് ഇന്ന് തൊട്ട്. കൂടാതെ താമസിയാതെ ഇൻഡിഗോയുടെയും ഫ്ലൈറ്റുകൾ ഇവിടെ വരുന്നതായിരിക്കും. ക്രമേണ എല്ലാ എയർലൈൻസിൻ്റെയും ഫ്ലൈറ്റുകൾ വന്നു ചേരുമെന്നും വേണ്ടത്ര വിദേശ ആഭ്യന്തര സർവീസുകൾ ഇവിടെ തുടങ്ങുമെന്നും ഞങ്ങൾ ആശിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടിയാണ് നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ സഹായിക്കേണ്ട കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രിയോട് ഒരു ഇംഗ്ലീഷിൽ ചില വാക്കുകൾ കൂടി പറഞ്ഞോട്ടെ. സർ, ശ്രീ സുരേഷ് പ്രഭു, ഓണറബിൾ യൂണിയൻ സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ, യു ഹാവ് സീൻ സർ ദ ക്രൗഡ് പ്രസൻറ്റ് ടുഡേ, ദി എന്തൂസിയാസം ദാറ്റ്
ഐ ഹാവ് പേഴ്സണലി വിറ്റ്നസ്ഡ് ഓവർ ദ ലാസ്റ്റ് സെവറൽ ഇയേഴ്സ് ഈസ് അൺബിലീവബിൾ. ദ പീപ്പിൾ ഹിയർ ഹാവ് വോണ്ടഡ് ദിസ് എയർപോർട്ട് വെരി ബാഡ്ലി. ഇൻ ഫാക്ട് വി ഹാവ് നോട്ട് ബീൻ ഏബിൾ ടു അക്കോമഡേറ്റ് ഓൾ ഓഫ് ദം ഹിയർ. ദിസ് എയർപോർട്ട് ഈസ് ദി ഹാസ് ബീൻ ദ ഡ്രീം ഓഫ് ദ പീപ്പിൾ ഓഫ് ദിസ് റീജിയൻ ആൻഡ് വി ആർ ഗോയിങ് ടു കേറ്റർ ടു നോട്ട് ഓൺലി നോർത്ത് കേരള, നോർത്ത് മലബാർ, ബട്ട് several districts in Karnataka, neighboring districts, especially Coorg, Mysore, etc. And this large catchment area has many NRIs. We believe in Kerala, Kannur and nearby areas accounts for the second largest concentration of NRIs. Similarly, we have unexploited or underexploited tourism potential in this region, which will be opened up with the commissioning of the airport here. I have already briefed you, sir. We have Baikal, we have Wayanad, and we have Coorg. The people of Coorg consider this airport to be their own. Some of them will be present here today. They have made it very clear that this is not Kannur airport, this is Coorg airport, because for them this is the most convenient, closest airport. What we need today is more airlines to come here, because as a greenfield airport, we have to pay for all the central government agencies who are deployed here. And that will demand a lot of expenditure every month, every year from us. Unless we get adequate revenue, unlike other airports who do not have to pay for it, we will not be able to survive financially. For this, we seek your intervention to get all airlines in India and those foreign airlines who are interested in operating to Kannur to be permitted to come here, irrespective of bilateral rights, at least for some time. Give each airline who is interested to come here a special dispensation to operate 2 flights a day, and as and when bilateral agreements take place in future, these flights can be regularized as part of the bilateral agreement between the government of India and the government of that respective country. We seek your blessing, we seek your intervention, which will change the fortune of this airport, and we will be able to stand on our own feet. It's a beautiful airport, it's a large airport. We are going to make it more beautiful and larger. We are going to extend the runway to 4,000 meters. There are very few airports in the country having a 4-kilometer runway. We are also planning to extend the apron to accommodate more aircraft in the operational area. And therefore, we have a vision, the government has a vision, that this airport should become one of the finest in the country. We are trying very hard for that. We need your kind help for that. ഒരു വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് പുരോഗമിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്. Without the cooperation of everybody, but nevertheless, there is only one moving spirit behind the project. And I have no hesitation to say that Honorable Chief Minister is the moving spirit which has made this airport possible. Honorable Prime Minister had given us clear directions that wherever it comes to the development of the country, of the state, and of any region, then we will go all out within the ministry to make that development possible. I am happy to inform Honorable Chief Minister that we must have conducted some half a dozen meetings in the last 1 year, 1.5 years, just to make sure that the last minute problems go away. And we made sure that nothing will stand in the way of the people of Kannur, people of Kerala, from realizing the dream airport right in their city, right in their town. Sir, as Honorable Prime Minister had said, that we must make sure that this airport and all other airports in the country get connected by a scheme called Udaan, which is regional connectivity scheme. It is in that spirit that this airport was also offered for connectivity in Udaan, and I'm very happy to inform that both the big airlines IndiGo and SpiceJet had obtained the awards for the routes to be connected by them. So SpiceJet will be connecting this city with Bangalore and Hyderabad. IndiGo has proposed to connect this city with Mumbai and Delhi. However, IndiGo will take some more time in deciding the schedule of the flights.
But that is only the domestic part. As far as international part is concerned, as per the directions of Honorable Prime Minister, we have already granted permission for the following flights, which will happen within the next 12 months, within the next 1 year. And these flights are as follows. 4 flights from Kannur to Muscat by Air India Express. 4 flights per week from Kannur to Doha. 3 flights per week from Kannur to Riyadh. A daily flight to Abu Dhabi, a daily flight to Dubai, and a daily flight to Sharjah. All this by Air India Express. Then a daily flight by Jet Airways from here to Abu Dhabi. IndiGo will be operating a daily flight from here to Kuwait, Doha, Jeddah, and Dammam. And Go Air will be operating daily flights from Kannur to Muscat, Dammam, and Abu Dhabi. So you can just imagine the kind of growth. No other greenfield airport in the country has witnessed this kind of demand and this kind of growth. And I would like to compliment Honorable Chief Minister that he made this dream possible over here. In fact, if I may say so, half in jest, we are going, as you may be aware, we have proposed to give on long-term lease Mangalore Airport through the PPP route. Now, because of this airport, lot of business from Mangalore Airport will actually come here, and our ministry, Airports Authority, is likely to get less amount when it offers Mangalore Airport for PPP. But that does not prevent us from ensuring that Kannur Airport becomes a jewel in the crown, that it becomes one of the top class airports in the country. I must compliment Mr. Tulsidas and his team in ensuring a very timely completion of this airport. And I would like to give a commitment on behalf of my Honorable Minister, Civil Aviation and Commerce, to Honorable Chief Minister of Kerala and to the people of Kerala, that we will not leave any stone unturned to ensure that this airport becomes one of the largest international airports in the country. Thank you very much. Thank you, sir, for your sincere words of appreciation. ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട വ്യവസായ സ്പോർട്സ് യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഇ പി ജയരാജനാണ്. ഐ വുഡ് നൌ ലൈക്ക് ടു ഇൻവൈറ്റ് ഹിം ഓൺ ഫോർ ഹിസ് പ്രസിഡൻഷ്യൽ അഡ്രസ്. ശ്രീ ഇ പി ജയരാജൻ. ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള കേരളത്തിൻ്റെ ആദരണീയനായ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി അവരെ, ഇന്ത്യയുടെ വ്യാവസായിക വാണിജ്യ വ്യോമയാന മന്ത്രി ശ്രീ ബഹുമാന്യനായ ശ്രീ സുരേഷ് പ്രഭുജി, മറ്റ് വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ മന്ത്രിമാരെ, എം പിമാരെ, എം എൽ എമാരെ, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ, ബഹുമാന്യരെ, ഈ അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന ആഗ്രഹം ലക്ഷ്യം വെച്ചുകൊണ്ട് അതിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങളിൽ സഹകരിച്ചിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ കണ്ണൂർ ജില്ലയാകെ ഒരു ഉത്സവ ലഹരിയിലാണ്. ഈ മട്ടന്നൂരും പരിസര പ്രദേശങ്ങളിലുമെല്ലാം എല്ലാ ജനങ്ങളും അത്യധികം സന്തോഷത്തോടുകൂടി ഒരു ദേശീയോത്സവം പോലെ നൃത്തം വെച്ചും പാട്ടുപാടിയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചും ഈ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ഒഴുകി വരികയും
വീടുകളിലിരുന്ന് സന്തോഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൽമുഹൂർത്തമാണിത്. കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഇന്നത് രാഷ്ട്രത്തിന് സമർപ്പിക്കുകയാണ്. ഇതിൻ്റെ പഴയ നീണ്ടകാല ചരിത്രത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് തന്നെ കുറേ കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. കണ്ണൂരിൻ്റെ ഒരു ചിരകാലഭിലാഷമായിരുന്നു ഇങ്ങനെയൊരു വിമാനത്താവളം. ആ വിമാനത്താവളത്തിന് ചിറക് വിരിച്ച സുദിനമാണിന്ന് December 9. ഈ അവസരത്തിൽ ഉത്തരമലബാറിൻ്റെ ഈ സ്വത്ത പദ്ധതിയുടെ ചരിത്രം കുറേ ഭാഗമെങ്കിലും നമുക്കെല്ലാം അറിയാം. കണ്ണൂർ വിമാനത്താവളം എന്ന സ്വത്തത്തിന് പലരുടെയും മനസ്സുകളിൽ പല കാലഘട്ടങ്ങളിലായി ഉദിച്ചിരുന്നു. എന്നാൽ ആ സ്വത്തം ചിറക് മുളച്ചത് 1996 അന്ന് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് സഖാ വി കെ നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്ന അവസരത്തിലാണ് ഈ വിമാനത്താവളത്തിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുന്നത്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ ഐ കെ ഗുജറാളായിരുന്നു. അന്ന് വ്യോമയാന മന്ത്രിയായിരുന്ന നമ്മുടെ മട്ടന്നൂരിലെ മട്ടന്നൂർ നിയോജകമണ്ഡലത്തിലെ നീർവേലി സ്വദേശി ശ്രീ സി എം ഇബ്രാഹിം അദ്ദേഹം ഈ വേദിയിലുണ്ട്. ഈ പദ്ധതിക്ക് ഭരണതലത്തിൽ പരിപൂർണമായ പിന്തുണ നൽകി. കണ്ണൂർ വിമാനത്താവളം എന്ന ആശയം ഉദിച്ചപ്പോൾ അതിൻ്റെ ഒരു പ്രായോഗിക തലം രൂപീകരിച്ച് അത് സാക്ഷാത്കരിക്കാൻ ആശയം മുതൽ ഇതിന് നാടിന് സമർപ്പിക്കുന്ന ദൗത്യം വരെ നിതാന്ത ജാഗ്രതയോടുകൂടി സസൂക്ഷ്മം നിരീക്ഷിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തി നേതൃത്വം നൽകി ഇതിനെ വളർത്ത് ഇന്നത്തെ നിലയിലാക്കിയത് നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായിയാണ്. ഈ പ്രദേശം നിങ്ങൾ ഓർക്കുന്നുണ്ടാകാം, പരിചയമുള്ളവർക്കുണ്ടാവും. ഇത് കാട് പിടിച്ച് കിടന്ന മൂർക്കൻ പറമ്പാണ്. ആ മൂർക്കൻ പറമ്പ് കണ്ണൂരിൻ്റെ എല്ലാ പ്രദേശങ്ങളും നിരീക്ഷിച്ചതിന് ശേഷം ഒരു വിമാനത്താവളത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രദേശം ഈ മൂർക്കൻ പറമ്പാണെന്ന് കണ്ടെത്തി ആ മൂർക്കൻ പറമ്പ് നിർദ്ദേശം ആദ്യമായി അവതരിപ്പിച്ചത് നയനാർ മന്ത്രിസഭയിലെ അന്നത്തെ സഹകരണ മന്ത്രി വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയായിരുന്നു, ഇന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശയം പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി 1997 January 12 മട്ടന്നൂരിൽ വെച്ച് വിമാനത്താവള ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം കൊടുത്തു. കണ്ണൂരിലൊരു വിമാനത്താവളം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ ചെയർമാൻ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാ പിണറായി ആയിരുന്നു. അന്ന് പേരാവൂർ നിയോജകമണ്ഡലം MLA ആയിരുന്ന അന്തരിച്ചുപോയ ശ്രീ കെ ടി കുഞ്ഞഹമ്മദ് കൺവീനറായിട്ടുള്ളൊരു കമ്മിറ്റി രൂപീകരിച്ചാണ് ആദ്യ പ്രവർത്തനം ആരംഭിച്ചത്. വികസന പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിന് ഏറ്റവും മികച്ച തോതിലുള്ള നഷ്ടപരിഹാരം നൽകണമെന്ന നിർദ്ദേശം വെച്ചതും ആ പാക്കേജിൻ്റെ അംഗീകാരം നേടിയെടുത്തതും നിശ്ചയദാർഢ്യത്തോടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ശക്തിയും കരുത്തും അന്ന് കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തെ അധികായകനായിട്ടുള്ള ശ്രീ പിണറായിക്ക് തന്നെയായിരുന്നു. നമ്മുടെ സംസ്ഥാന ബഡ്ജറ്റിൽ ഇവിടെ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി പണം നീക്കിവെച്ചുകൊണ്ട് ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള അതിൻ്റെ ഏറ്റവും മഹൽ സംരംഭം ആരംഭിച്ചു. ഇതിനിടയിൽ പല ഘട്ടങ്ങളിലും അതിനുശേഷവും ഒട്ടനവധി പ്രതിസന്ധികളുണ്ടായി. ഒരു ഘട്ടത്തിൽ എക്വിസേഷൻ നടപടി പോലും ഇവിടെ സ്തംഭിച്ചു. കണ്ണൂർ കലക്ടറേറ്റിലെ എക്വിസേഷൻ ഓഫീസ് അടച്ചുപൂട്ടി.
സ്പെഷ്യൽ ഓഫീസറെ തിരിച്ചയച്ചു. ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ആ പ്രതിസന്ധിയിൽ നിന്ന് കേരളത്തിലെ കണ്ണൂരിൻ്റെ, വടക്കേ മലബാറിൻ്റെ, കുടക് ജില്ലയിലെ, തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ് നാടിൻ്റെ വികസന രംഗത്ത് ഈ കണ്ണൂർ കണ്ണൂർ വിമാനത്താവളം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്തിയ പരിഗണന നൽകി അതിനു വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമങ്ങൾ വിവിധ ഘട്ടങ്ങളിലൂടെ നടത്തി. അങ്ങനെ പല തടസ്സങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തു. ഒരു ഘട്ടമെത്തിയപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. ഇങ്ങനൊരു വിമാനത്താവളം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ ശക്തിയോടുകൂടി നിലപാട് സ്വീകരിച്ച് ഈ വിമാനത്താവളത്തിന് വേണ്ട പണമുണ്ടാക്കും എന്ന നിശ്ചയദാർഢ്യത്തോടുള്ള പ്രഖ്യാപനത്തോടുകൂടി ശക്തമായി മുന്നോട്ട് പോകാൻ കരുത്ത് നൽകിയിട്ടുള്ളതും ഈ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി തന്നെയായിരുന്നു. പലപ്പോഴും നമുക്ക് അത്ഭുതമായിരുന്നു എങ്ങനെ ഈ വിഭവ സമാഹരണം നടത്തും. അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ നൽകി ഇന്ന് ഈ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. ഇതിൻ്റെ ആദ്യം മുതൽ ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സേവനം ഞാൻ ഇന്ന് അഭിമാനത്തോടുകൂടി സ്മരിക്കുകയാണ്. കണ്ണൂരിൽ ഇപ്പോൾ ഇവിടെ എം ഡി തന്നെ വിശദീകരിച്ചു, ഇവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്കുള്ള ആദ്യ വിമാന സർവീസ് ആരംഭിച്ചു. വിമാനം ഇപ്പോൾ ആകാശത്തിലൂടെ അബുദാബിയിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്.